ഹലോ, നമുക്ക് പാലക്കാടൻ സ്റ്റൈലുള്ള വെള്ളപ്പയർ പുളി അല്ലെങ്കിൽ വൻപയർ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. നമുക്ക് ഓവർനൈറ്റ് സോക്ക് ചെയ്ത വൻപയറാണ്. അത് നമ്മളൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു സവാള അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി, 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി കളറിന് വേണ്ടിയിട്ടാണ്, 1/2 ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായി ഇളക്കി ഇച്ചിരി ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് അടച്ച് വെച്ച് 2 വിസിൽ വരുന്നവരെ വേവിക്കാം. തേങ്ങയിലേക്ക് കുറച്ച് ജീരകവും വെള്ളവും കൂടെ ഒഴിച്ച് നല്ല ഫൈൻ പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. വെന്ത് വന്ന വൻപയറിലേക്ക് നമുക്ക് കുറച്ച് ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള പുളി ഞാൻ സോക്ക് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളി അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ആ തേങ്ങയുടെ അരപ്പും കൂടെ നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ജസ്റ്റ് നന്നായി ഒന്ന് ഇളക്കുക. അതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്കൊരു ചീഞ്ചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ട് അതിലേക്ക് കടുക്, കറിവേപ്പില, വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട് ഗ്യാസ് പോകാൻ വേണ്ടിയിട്ട്, ചെറിയ ഉള്ളി, വറ്റൽമുളക്, ഇത്രയും സാധനങ്ങൾ നമുക്ക് എണ്ണയിലേക്കിട്ട് മൂപ്പിച്ചെടുക്കാം. അതൊന്ന് മൂത്ത് വരുന്ന സമയത്ത് ഞാൻ എനിക്ക് കളറ് കുറവാന്ന് തോന്നി മറ്റേ അരപ്പ് ഒഴിച്ചപ്പോഴേ. അപ്പോൾ ഞാൻ കുറച്ച് കാശ്മീരി ചില്ലിയും കൂടെ ആ എണ്ണയിലേക്കിട്ട് അത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന വൻപയർ കറി കടുക് വറുത്തതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അതൊന്ന് നല്ലോണം തിളച്ച് പാകമായി ഒന്ന് കുറുകി വരുമ്പോൾ നമ്മുടെ വൻപയർ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട് പറയുന്നത് വെള്ളപ്പയർ പുളി എന്നാണ്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ചോറിൻ്റെ കൂടെയും ഈ പറയുന്ന പുട്ടിൻ്റെ കൂടെയൊക്കെ കഴിക്കാറുണ്ട്. പക്ഷേ ചോറിൻ്റെ കൂടെ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഒരു പ്രാവശ്യമെങ്കിലും നമ്മൾ വൻപയർ കിട്ടുമ്പോൾ ഉണ്ടാക്കി നോക്കി. എപ്പോഴും നമ്മൾ ഈ മത്തങ്ങയും വൻപയറും കറിയല്ലേ വെച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതൊന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ കറിയുടെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. താങ്ക് യു.